ഹായ് ഹലോ നമസ്തേ റൂബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഉത്തരേന്ത്യൻ യാത്രയുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും പോയി കാണുക. നേരത്തെയുള്ള വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ അതും പോയി കാണുക. നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണാം. ഇപ്പൊ ഞാനിവിടെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിൽ വന്നിട്ടുണ്ട്. ഇവിടെ മഞ്ഞുവീഴ്ച തീർന്നിട്ടില്ല. ഹിഡുംബ ദേവി ടെമ്പിളിൽ നല്ല അവിടെ വെച്ച് നല്ല മഞ്ഞുവീഴ്ചയായിരുന്നു. അപ്പൊ ഇവിടെയും മഞ്ഞുണ്ട്. അപ്പൊ ഈ ടെമ്പിളിൽ കയറാൻ പോവുകയാണ്. ഇത് മാൾ റോഡിനടുത്തുള്ള ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ഇതിൻ്റെ പേര് നിൻമാപ്പ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി എന്നാണ്. അങ്ങനെയായിരിക്കും അതിൻ്റെ ഉച്ചാരണം. NYM എന്നാണ് തുടങ്ങുന്നത്, നിൻമാപ്പ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. ഞാനിങ്ങനെ പ്രെയർ വീൽസൊക്കെ കറക്കി നടക്കുകയാണ് ഇവിടെ. ഈ പ്രെയർ വീൽസിൻ്റെ ഒരു നമ്മൾ ഈ കറക്കുന്നതിൻ്റെ ഒരു സംഗതി കിട്ടും. അതായത് നമ്മൾ ഈ പ്രെയർ വീൽസ് കറക്കുമ്പോൾ ഇത് എത്ര പ്രാവശ്യം കറങ്ങുന്നോ അത്രയും നമ്മുടെ ഈ പ്രെയർ ഈ നമ്മൾ ചൊല്ലി എന്നുള്ള ഒരു ഇതാണ് അതിൻ്റെ ഒരു മിത്തോളജി. അത് കഴിഞ്ഞിട്ട് ഈ ഫ്ലാഗിലും അങ്ങനെ തന്നെയാണ്. ഫ്ലാഗിലും പ്രെയർ പിന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അന്തരീക്ഷത്തിലെ ഫ്ലാഗ് പറക്കുമ്പോൾ ഈ മന്ത്രോച്ചാരണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ പറക്കുമെന്നാണ് ബുദ്ധമതവിശ്വാസികളുടെ ഒരു വിശ്വാസം. ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ അകത്ത് കടന്ന് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഈ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ പ്രത്യേക ഉപപ്രതിഷ്ഠകളൊക്കെ ഉള്ളതുപോലെ എന്തൊക്കെയോ ഗോപുരങ്ങളൊക്കെ ആ സൈഡിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അതെന്താണെന്ന് എനിക്ക് അറിയില്ല. അവിടെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നും ആരുമില്ല. നമുക്കവർ പറഞ്ഞാലും നമുക്ക് അവരുടെ ഹിന്ദി നമുക്ക് മനസ്സിലാവുകയല്ല. ഹിമാചൽ പ്രദേശിലെ ആൾക്കാർ സംസാരിക്കുന്ന ഹിന്ദി നമുക്ക് മനസ്സിലാകാൻ പ്രയാസമാണ്. ഞാനും അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ അവരുടെ പരമ്പരാഗത ഹിമാലയൻ വേഷമൊക്കെ ധരിച്ച് ഫോട്ടോ എടുത്തു. അങ്ങനെ കുറേ നേരം ആ അമ്പലത്തിൽ ചിലവഴിച്ച ശേഷം ഞാൻ മാൾ റോഡിലേക്ക് പോകാനായി ഒരുങ്ങി. ഞാനിപ്പോൾ മണാലിയിൽ മാൾ റോഡിൽ കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത് എവിടെയാണെന്നൊന്ന് നോക്കണം. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, സത്യം റെസ്റ്റോറൻറ്റ്. സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കയറി കഴിക്കാൻ നോക്കാം. ഇവിടെ ഒരു ഹീറ്റർ ഉണ്ട്. ഞാൻ ഇവിടെ തന്നെ കുത്തിയിരിക്കാൻ പോയേന്ന്. ഞാൻ കുത്തിയിരിക്കാൻ പോണ കണ്ടവിടെ ഹീറ്റർ ഉണ്ട്. അപ്പം ചൂട് കിട്ടും. അപ്പം ഞാൻ ഈ ഹീറ്ററിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കുകയാണ് ചൂട് കിട്ടാൻ. ഇന്നത്തെ ദിവസം മണലിൽ അതിഭീകര തണുപ്പാണ്. മഞ്ഞുവീഴ്ചയെന്നൊക്കെ ഉണ്ട്. വല്ലാത്ത തണുപ്പുമാണ്. ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു തീ കണ്ടാൽ അതിൽ ചാടാനായിട്ട് തോന്നുമായിരുന്നു.
ഇവിടുത്തെ റെസ്റ്റോറൻറ്റിന് അകത്തുള്ള അകത്തു നിന്നുള്ള റോഡിൻ്റെ മാൾ റോഡിൻ്റെ ദൃശ്യമാണ്. ഇപ്പോൾ അധികം തിരക്കൊന്നുമില്ല, ഈവനിങ്ങാണ് തിരക്ക്. ഇന്നിപ്പോൾ സ്നോഫാളൊക്കെ ഉണ്ടായിരുന്നോണ്ട് മൊത്തത്തിൽ എല്ലാവരും ഒരു ഭയങ്കര തണുപ്പൊക്കെയാണ്. ഇത് ഞാൻ മാൾ റോഡിൽ കണ്ട ഒരു ദൃശ്യമാണ്. യാക്ക് എന്ന് പറയുന്ന മൃഗത്തിൻ്റെ പുറത്ത് ആൾക്കാരെഴുത്തി ഫോട്ടോ എടുക്കുന്നത്. എന്തായാലും എത്ര ധൈര്യമുള്ളവർ മാത്രമേ ഇതിൻ്റെ പുറത്ത് കയറത്തുള്ളൂ, കാരണം അത് നിന്ന് അവിടെ തുമ്മുകയും ആൾക്കാരെ കുത്താനൊക്കെ പോകുന്ന ഒരു രംഗമായിരുന്നു. ഞാനും കുറച്ചു നേരം ദൂരെ നിന്ന് ഫോട്ടോയും വീഡിയോയും എടുത്തു. ഇത് ഞാൻ സൊളാങ് വാലിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് രാവിലെയാണ് ഈ ദൃശ്യം കാണുന്നത്. ദൂരെ മലകളിൽ മഞ്ഞിങ്ങനെ പുതഞ്ഞു കിടക്കുന്നു. സൊളാങ് വാലി എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് സ്നോയാണ്. അപ്പോൾ അത് കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാ യാത്രക്കാരും വണ്ടിയിലിരിക്കുന്നത്. സൊളാങ് വാലിയിലേക്ക് പോകുന്ന വഴി ഇരുവശവും മഞ്ഞ് മൂടി കിടക്കുന്ന റോഡുകളാണ്. അവിടെയെങ്ങും അധികം സ്ഥലങ്ങളിലും താമസം കുറവാണ്. ഇങ്ങനെ ടൂറിസ്റ്റുകളും മറ്റ് സ്വദേശികളുടെ വണ്ടികളും, അതായത് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നതിനുള്ള വണ്ടികളും മാത്രമാണ് കുറേ ദൂരം വരെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു മഞ്ഞ് ലോകത്തിലേക്ക് എത്തിയ പോലെ നമുക്ക് തോന്നും. അത്രയ്ക്കും രണ്ട് സൈഡിലും മഞ്ഞ് പുതഞ്ഞ് കിടക്കുകയാണ്. ഇത് കാണാൻ തന്നെ വല്ലാത്തൊരു മനസ്സിനൊരു ഭംഗിയാണ് തോന്നുന്നത്. കാരണം പ്രകൃതി അതിൻ്റെ പല ഭാവങ്ങളാണ് ഓരോ സ്ഥലത്തും ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമാണ്. എന്തായാലും മഞ്ഞൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് ആരുടെയും ഒരു ജീവിതാഭിലാഷമായിരിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ മണാലിയിൽ ചെന്ന് നമ്മൾ ഒരുപാട് മലയാളികളെ കണ്ടു. ഈ മഞ്ഞിലൊക്കെ കളിക്കാൻ ചെന്നപ്പോൾ ഒരുപാട് മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു. കാരണം മലയാള ഭാഷ സംസാരിക്കുന്നത് ഓരോ സ്ഥലത്തു നിന്നും നമുക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇവർ മലയാളികളാണല്ലേ എന്നുള്ള ഒരു ചിന്ത വരുന്നത്. അതുവരെ നമ്മൾ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന പോലെയാണ്. മഞ്ഞ്, അതായത് ചുറ്റിനും വെള്ളക്കളർ മാത്രം, വൈറ്റ് കളർ മാത്രം ഉള്ള ഒരു അന്തരീക്ഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൂടെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പൈൻ മരങ്ങളും, കാലൊക്കെ അങ്ങ് മഞ്ഞിൽ പുതഞ്ഞു പോകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൈയൊക്കെ മരവിച്ച് കാലൊക്കെ മരവിച്ച് ഒരു കമ്പ് പോലെയാണിരുന്നത്. കൈയിട്ടൊന്നും മഞ്ഞ് വാരാൻ പോലും എനിക്കൊരു മൂടില്ലായിരുന്നു, കാരണം അത്രയ്ക്കും തണുപ്പായിരുന്നു. കുട്ടികളും വലിയവരും ഒരുപോലെ മഞ്ഞിൽ കളിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞു മനസ്സായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ മണാലിയിൽ കണ്ട മറ്റൊരു കാഴ്ച അവിടുത്തെ പട്ടികളാണ്, അതായത് ഡോഗ്സ്. അതായത് ഒരു ഹിമാലയൻ ഷെപ്പേർഡ് ഡോഗ്സ് ആണ്. അതിനൊക്കെ നല്ല വലിപ്പവും ഭംഗിയുമാണ്. പുറത്തൊക്കെ നല്ല രോമാവൃതമായ പട്ടികളാണ്. കാരണം ഇത്രയും തണുപ്പത്ത് അവർക്ക് അതിജീവിക്കണമെങ്കിൽ ഈയൊരു ശാരീരിക പ്രകൃതി വേണം എന്നുള്ളതാണ്. പക്ഷെ പട്ടികളെല്ലാം നമ്മുടെ നാട്ടിലെ തെരുവ് പട്ടികളെ പോലല്ല കേട്ടോ, നല്ല അനുസരണയുള്ള പട്ടികളാണ്. പട്ടിയുടെ വായിൽ നിന്ന് ബിസ്ക്കറ്റൊക്കെ കഴിച്ചപ്പോൾ പുക കൊണ്ടാണ്ട് സിഗരറ്റ് വലിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്തായാലും ആ പട്ടിക്ക് ഞാൻ ബിസ്ക്കറ്റൊക്കെ വാങ്ങി അതിന് കൊടുത്തു. അങ്ങനെ സൊളാങ് വാലിയിൽ കുറേ നേരം മഞ്ഞിലൊക്കെ കളിച്ച ശേഷം എല്ലാവരും തിരികെ മടങ്ങി. ഓരോരുത്തരും അവരവരുടെ സൊളാങ് വാലി അനുഭവങ്ങളൊക്കെ തിരികെ മടക്ക യാത്രയിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു യാത്ര. എന്തായാലും ഇന്ന് അതിഗംഭീരമായ ഒരു മഞ്ഞ് വിരുന്ന് തന്നെയാണ് മണാലി നമുക്ക് ഒരുക്കി വെച്ചിരുന്നത്. ഇന്നലെ മഞ്ഞുമഴയും ഇന്ന് സൊളാങ് വാലിയിലെ മഞ്ഞിലുള്ള പ്രായഭേദ മഞ്ഞ് എല്ലാവരും എല്ലാം മറന്ന് മഞ്ഞിലൊക്കെ ഒന്ന് തിമിർക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അനുഭവം ജീവിതത്തിൽ ഒരിക്കലൊക്കെ നമുക്കുണ്ടാവുള്ളൂ അല്ലേ. കാരണം എപ്പോഴും എപ്പോഴും നമുക്ക് ഈ കാലാവസ്ഥയിലൊന്നും പോയി താമസിക്കാൻ പറ്റില്ല. കാരണം നമ്മളെക്കൊണ്ട് കഴിയില്ല. അവിടെ ഉള്ളവർ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവാം. കാരണം ചൂട് നമുക്ക് എങ്ങനെയും സഹിക്കാം, ഫാനിട്ടോ എ സി റൂമിലിരുന്നോ ഒക്കെ. പക്ഷേ തണുപ്പെന്ന് പറയുന്നത് അത് തണുപ്പ് തന്നെയാണ്, അത് അനുഭവിച്ച് തന്നെ അറിയണം.
അങ്ങനെ സൊളാങ് വാലിയിൽ നിന്ന് തിരിച്ചെത്തി. അവിടെ നമ്മളൊരു ഷോപ്പിൽ നിന്നാണ് മഞ്ഞിലിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ റെൻറ്റിനെടുത്തിരുന്നത്. 280 രൂപയാണ് റെൻറ്റ്. അപ്പോൾ അതൊക്കെ തിരികെ നൽകി, ഷൂവും ഡ്രസ്സും ഒക്കെ തിരികെ നൽകി. അവരുടെ ഷോപ്പ്, അതായത് കുറച്ച് പഞ്ചാബികൾ നടത്തുന്ന ഷോപ്പിൽ നിന്നാണ് സാധനം എടുത്തത്. അവരുടെ ഷോപ്പിനകത്ത് തന്നെയാണ് അവരുടെ താമസവും കിച്ചണും ഒക്കെ. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത ശേഷം നമ്മൾ അവിടെ നിന്ന് തിരികെ ഇറങ്ങി. ടിപ്പിക്കൽ പഞ്ചാബി ഫുഡ്, സിമ്പിൾ ഇന്ത്യൻ ഫുഡ്. പഞ്ചാബി ഫുഡ് ഇസ് മുർഗ ബക്ര. മുർഗ ബക്ര, നോൺ വെജ്. നോൺ വെജ് സെയിം ലൈക്ക് കേരള, സെയിം ലൈക്ക് കേരള. ബംബി ബോട്ടിൽ ദി വടി ഡ്രിങ്ക്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. പൂവിലേക്ക് വീണ്ടും മടങ്ങി. ഇനി നാളെ പൂവിലേക്കാണ് പോകുന്നത്. ആ മണ്ണിൽ ഇനി എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെയും ബൈ ബൈ.